സാഹസികത ഇഷ്ടപ്പെടുന്ന ഏതൊരാളെയും പ്രകൃതിയുടെ മനോഹാരിത കൊണ്ട് മാടി വിളിക്കുന്ന ഒരു സ്ഥലമാണ് ആമസോൺ മഴക്കാടുകൾ. എവിടെയാണ് ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്? എന്തൊക്കെയാണ് ആമസോൺ മഴക്കാടുകളുടെ പ്രത്യേകതകൾ? VS ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനിഗൂഢതകൾ കൊണ്ട് സാഹസിക സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിടമാണ് ആമസോൺ മഴക്കാടുകൾ. സ്പാനിഷ് പര്യവേക്ഷകനായ ഫ്രാൻസിസ്കോ ഒറെല്ലാനയാണ് ആമസോൺ എന്ന പേര് ആമസോൺ വനത്തിന് നൽകിയത്. പ്രദേശം പര്യവേക്ഷണം ചെയ്യുമ്പോൾ ഇക്കാമിയാബാസ് എന്ന പേരുള്ള വനിതാ പോരാളികൾ അദ്ദേഹത്തെ ആക്രമിച്ചു. അവരെ അദ്ദേഹം ഗ്രീക്ക് മിത്തോളജിയിലെ ആമസോണുകളോട് താരതമ്യം ചെയ്തു. അതുകൊണ്ടാണ് അവർ ഉണ്ടായ വനത്തെ അദ്ദേഹം ആമസോൺ എന്ന് പേര് നൽകിയത്. എവിടെയാണ് ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്? തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പല രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ബ്രസീൽ, പെറു, കൊളംബിയ, വെനിസ്വേല, ഇക്വഡോർ, ബൊളീവിയ, ഗയാന, സുരീനാം, ഫ്രഞ്ച് ഗയാന എന്നീ 9 രാജ്യങ്ങളിലായാണ് ആമസോൺ വ്യാപിച്ചു കിടക്കുന്നത്. ആമസോണിൻ്റെ 60% ബ്രസീലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആമസോൺ പ്രദേശത്തിൻ്റെ ആകെയുള്ള 70 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ 55 ചതുരശ്ര കിലോമീറ്ററും ഈ വനമാണ് വ്യാപിച്ചു കിടക്കുന്നത്. ആമസോൺ മഴക്കാടുകൾ ഒരു രാജ്യമായിരുന്നെങ്കിൽ ഇത് മെക്സിക്കോയേക്കാൾ വലുതും സൗദി അറേബ്യയേക്കാൾ അല്പം ചെറുതുമായ 5.5 ദശലക്ഷം കിലോമീറ്റർ വിസ്തീർണമുള്ള 14ാമത്തെ വലിയ രാജ്യമായിരിക്കും. ഇത്രയും വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ഈയൊരു വനം ഭൂമിയുടെ ശ്വാസകോശമെന്നും അറിയപ്പെടാറുണ്ട്. ലോകത്തിലെ ഓക്സിജന്റെ 20% ആമസോൺ മഴക്കാടുകളിൽ ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ 2ാമത്തെ നദിയും ആമസോണിലാണ് ഉള്ളത്. അതുപോലെ വനസൗന്ദര്യം കൊണ്ട് അതിശയിപ്പിക്കുന്ന ആമസോണിലാണ് ലോകത്ത് അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകളുടെ പകുതിയും സ്ഥിതി ചെയ്യുന്നത്. എന്തൊക്കെയാണ് ആമസോൺ മഴക്കാടുകളുടെ സവിശേഷതകൾ? എന്തൊക്കെയാണ് ആമസോൺ മഴക്കാടുകളിൽ ഉള്ളത്? 16,000 സ്പീഷീസുകളിലായി 39,000-ഓളം കോടി മരങ്ങളാണ് ആമസോണുകളിലുള്ളത്. ഇത് കൂടാതെ ഈ മഴക്കാട് പല ജീവികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ്. 25 ലക്ഷം പ്രാണി സ്പീഷീസുകൾ, 40,000 തരം സസ്യങ്ങൾ, 2,200 തരം മീനുകൾ, 2,000 തരം പക്ഷി ഇനങ്ങൾ, 427 തരം സസ്തനികൾ, 428 തരം ഉഭയജീവികൾ, 378 തരം ഉരഗങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്ത ഇനം ജീവജാലങ്ങൾ ആമസോൺ മഴക്കാടുകളിൽ കാണപ്പെടുന്നുണ്ട്. ഒരു ജൈവ വൈവിധ്യത്തിൻ്റെ കലവറ തന്നെയാണ് ആമസോൺ മഴക്കാടുകൾ. ലോകത്ത് കാണപ്പെടുന്ന 5 തരം പക്ഷികളിൽ 1 ആമസോൺ മഴക്കാടുകളിൽ ഉണ്ട്. അതുപോലെ തന്നെ 5-ൽ 1 തരം മത്സ്യങ്ങളും ആമസോൺ മഴക്കാടിലാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങൾ പോലെ ലോകത്ത് അറിയപ്പെടുന്ന സസ്യജന്തുജാലങ്ങളിൽ 10-ൽ 1 ഇവിടെയാണ്. അതുപോലെ തന്നെ അപകടകാരികളായ വന്യജീവികളുടെ കേന്ദ്രവും ആമസോൺ മഴക്കാടുകൾ തന്നെയാണ്. കറുത്ത ചീങ്കണ്ണി, ജഗ്വാർ, പൂമ, അനാക്കൊണ്ട തുടങ്ങിയ വന്യജീവികളും അതുപോലെ തന്നെ ഷോക്കടിപ്പിക്കാൻ കഴിവുള്ള ഇലക്ട്രിക് ഈലുകളും മനുഷ്യനെ തിന്നാൻ വരെ ശേഷിയുള്ള പിരാനകളും ആമസോണിലുണ്ട്. ഇവയ്ക്കൊക്കെ പുറമെ കൊടിയ വിഷമുള്ള ചെടികളും മരങ്ങളും തവളകളും പാമ്പുകളും പ്രാണികളും മുതൽ പേവിഷബാധ പരത്താൻ കഴിവുള്ള വാമ്പയർ വവ്വാലുകളും ആമസോൺ കാടുകളിൽ ധാരാളമായി കാണപ്പെടുന്നു. ഇത്തരത്തിലൊക്കെ ആമസോൺ മഴക്കാടുകൾ അത്രയധികം നിഗൂഢമായ ഒന്നാണ്. മനുഷ്യൻ ഇതുവരെ പൂർത്തിയായി പര്യവേഷണം നടത്തി കണ്ടെത്താൻ കഴിയാത്ത ഒന്നുകൂടിയാണ് ആമസോൺ വനങ്ങൾ. പല തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളിലും സഞ്ചാരികൾക്കായി ആമസോൺ വനത്തിലേക്കുള്ള പര്യവേഷണങ്ങൾ ഒരുക്കാറുണ്ട്. പക്ഷേ അവയിൽ ഏറിയതും അപകടരഹിതമായ സുരക്ഷിതമായ യാത്രകളാണ്. എന്നാൽ പ്രത്യേക അനുമതിയോടെ ഗവേഷകർ ഉൾപ്പെടെയുള്ളവർ ഈ കാടിനുള്ളിലേക്ക് കടക്കാറുണ്ട്. സാറ്റലൈറ്റുകൾക്ക് പോലും കണ്ടെത്താനാകാത്ത വനത്തിലെ നിഗൂഢതകൾ തേടിപ്പോയ പല സാഹസികരും ഇതിനുള്ളിൽ കടന്നിട്ടുണ്ടെങ്കിലും തിരിച്ചു വന്നവർ ചുരുക്കമാണ്. എന്നാലും അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി അറിയേണ്ടത് ആമസോൺ വനങ്ങളിൽ മനുഷ്യർ ജീവിച്ചിരുന്നോ എന്നാണ്. പുരാതന കാലം മുതൽ തന്നെ മനുഷ്യർ ആമസോൺ വനങ്ങളിൽ വസിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. 11,200 വർഷങ്ങൾക്ക് മുന്നേ മനുഷ്യൻ വസിച്ചിരുന്നതായാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. AD 1500 കാലഘട്ടത്തിൽ 50 ലക്ഷത്തോളം ആൾക്കാർ ഈ പ്രദേശത്ത് ജീവിച്ചിരുന്നിട്ടുണ്ടാകാം എന്നതാണ് കണ്ടെത്തൽ.
ഇന്നും ആമസോൺ മഴക്കാടുകളിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് 2 ലക്ഷത്തിലും താഴെ ആളുകളാണ് ആമസോൺ വനങ്ങളിൽ താമസിക്കുന്നത്. ഇന്നും അറിയാത്ത ഒട്ടേറെ ഗോത്രവർഗങ്ങളും ആമസോണിൽ ജീവിക്കുന്നുണ്ട്. ഇന്ന് ആമസോണിന്റെ അവസ്ഥ എന്താണ്? നല്ല രീതിയിൽ തന്നെ വനനശീകരണത്തിന് ഇരയാകുന്ന ഒരു വനമാണ് ഇന്ന് ആമസോൺ. ആമസോൺ കാടുകളിൽ തീ പടർന്നു പിടിച്ചത് ലോകം ഞെട്ടലോടെയാണ് കണ്ടത്. ആമസോൺ മഴക്കാടുകൾ ഇന്ന് ഒരു സെക്കൻഡിൽ 1.5 ഏക്കർ എന്ന തോതിൽ മഴക്കാടുകൾ അപ്രത്യക്ഷമാകുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ആമസോണിലെ വനനശീകരണം മന്ദഗതിയിലാണെങ്കിലും ആമസോൺ മഴക്കാടുകൾ ഭയാനകമായ തോതിൽ നാശം നേരിടുന്നുണ്ട്. ഇത്തരത്തിൽ ആമസോൺ മഴക്കാടുകൾ നശിക്കുന്നത് ഭൂമിയെ തന്നെ ബാധിക്കും. കാരണം സമൃദ്ധമായ മരങ്ങളും സസ്യജാലങ്ങളും ഒക്കെയുള്ള ആമസോൺ മഴക്കാടുകൾ ഭൂമിയുടെ സ്വന്തം എയർ പ്യൂരിഫയർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. മഴക്കാടുകൾ വായുവിൽ നിന്നും ഹരിതഗൃഹവാതകങ്ങൾ എടുത്ത് അതിന്റെ സ്ഥാനത്ത് ഓക്സിജൻ പുറത്തുവിടുന്നു. ഇതുകൂടാതെ കാലാവസ്ഥാ വ്യതിയാനത്തെ ഒരു പരിധിവരെ നേരെയാക്കാൻ ഇതിന് സാധിക്കുന്നുണ്ട്. എന്നാൽ ആമസോണിലെ പല ജീവിവർഗങ്ങളും വംശനാശത്തിന്റെ ഭീഷണിയിലാണ്. വനനശീകരണവും അധികമായ വേട്ട എന്നിവയെക്കൊണ്ടൊക്കെ ജാഗിറുകളുടെ എണ്ണം വർഷം തോറും കുറഞ്ഞു വരുന്നു. ഇതുകൂടാതെ 150ഓളം പക്ഷികളും വംശനാശത്തിന്റെ ഭീഷണിയിലാണ്. ആമസോൺ മഴക്കാടുകളുടെ അവസ്ഥ വർഷങ്ങൾ കഴിയും തോറും ദിവസങ്ങൾ കഴിയും തോറും വളരെ വഷളായി വരുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. മനുഷ്യന്റെ അനിയന്ത്രിതമായ കൈകടത്തലാണ് ഇതിന് കാരണം. ഭൂമി വാസയോഗ്യമാകണമെങ്കിൽ അവിടെ വനത്തിനുള്ള പ്രാധാന്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇത്തരത്തിൽ മനുഷ്യന്റെ അനിയന്ത്രിതമായ കൈകടത്തൽ കൊണ്ട് നഷ്ടമാകുന്നത് നമുക്ക് തന്നെയാണ്. നമ്മൾ അനുഭവിച്ച പല കാര്യങ്ങളും ഇനി വരും തലമുറയ്ക്ക് കിട്ടാത്ത തരത്തിലേക്ക് പോകും. പതുക്കെ പതുക്കെ ഭൂമി താമസിക്കാൻ യോഗ്യമല്ലാത്ത ഒന്നായി മാറും. പ്രകൃതി ഒരുക്കി വെച്ച അത്ഭുതങ്ങളുടെ കലവറയാണ് ആമസോൺ മഴക്കാടുകൾ. നിരവധി സസ്യങ്ങളും മൃഗങ്ങളും പക്ഷികളുമൊക്കെയായി അത്തരത്തിൽ ആമസോൺ മുന്നോട്ടു പോകേണ്ടത് ഈ ലോകത്തെ മാനവരാശിയുടെയും അല്ലെങ്കിൽ ഭൂമിയുടെ തന്നെ ആവശ്യമാണ്. അതിനാൽ തന്നെ കീഴടക്കുന്നതിനു പകരം സഹാനുഭൂതിയാണ് ഉണ്ടാകേണ്ടത്. ഇനിയും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.